നമസ്കാരം. പഞ്ചാബിൽ നിന്നുള്ള കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലെ എവിടുന്നാണ് മണ്ടിന്നല്ലേ മണ്ടി ടു പഞ്ചാബ് വരുന്നതിൽ ഓടിച്ചെത്തി. നമ്മൾ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് നമ്മൾ ഓടിച്ചത്. ഒരു 8:30 റൂം എടുക്കുമ്പോൾ. അപ്പോൾ ഇന്നെന്താ പ്ലാന്? ജയ്പൂർ. ഇന്ന് നമ്മൾ പഞ്ചാബിൽ നിന്ന് ജയ്പൂർ വരെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പയ്യെ പോവാം. നമ്മളൊരു ചിക്കൻ തവായും കുറച്ച് ബട്ടർ റൊട്ടിയും പറഞ്ഞു. അപ്പോൾ അത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് നേരെ വിടാം. ഓക്കെ. അപ്പോൾ നമ്മളിത് ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് നേരെ ജയ്പൂർ രാജസ്ഥാനൊക്കെ പിടിക്കാനാണ് പ്ലാന്. അപ്പോൾ ഇന്ന് എത്തുന്നവരെ പോകും. ഇപ്പോൾ സമയം എന്തായാലും 1 മണി കഴിഞ്ഞു. ഇന്നാണ് തണുപ്പിൽ നിന്നൊരു മോചനം കിട്ടിയത്. വെയിലുദിച്ചു തുടങ്ങിയത് ഇന്നാ. അപ്പോൾ ഇന്നിപ്പോൾ എത്തുന്നവരെ പോവാം. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് ഇന്നത്തെ എപ്പിസോഡ് കളറാക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പോവാ മോനെ. പവറല്ലേ പവർ വരും, ചിന്തിക്കാല്ല. ഇവിടെയാണ് ഇന്നലെ സ്റ്റേ ചെയ്ത് കേട്ടോ. ഓ മാൻ, കൂളിംഗ് ഗ്ലാസ് ഇടാൻ മറന്നു. ഷിറ്റ്. കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ എന്ത് റൈഡ് മച്ചാനെ. എന്നോട് നടന്ന് പാടി 1 2 3 ഓക്കെ. റോഡേ സെറ്റല്ലേ, പവറല്ലേ. അപ്പോൾ ശരി, രാജസ്ഥാനിൽ നിന്നാണോ? അപ്പോൾ പോട്ടെ, രാജസ്ഥാനിലുണ്ടാവും. എത്തിയ വിളിക്ക്. ഓക്കെ. അങ്ങനെ നമ്മൾ ഹൈവേയുടെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നേരെ തന്നെ ഹൈവേക്ക് കയറാൻ പറ്റി. ഇവിടുന്ന് നേരെ ജയ്പൂർ രാജസ്ഥാനൊക്കെ പോയിട്ട് അങ്ങനെ നാട്ടിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടിപൊളി സിക്രാമ്പിയാക്കി വിടാം. ഇത്രയും ദിവസം കാഴ്ചകളൊക്കെ കണ്ടിട്ട് മലയുടെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ റൈഡ് ചെയ്തിട്ട് പിന്നെ നേരെ ഹൈവേക്ക് വന്നപ്പോഴേ ഭയങ്കര ബോറിങ് റൈഡ് ചെയ്യാം. അവര് ഫ്രണ്ടിൽ പടച്ചു വിട്ടു, ഞാൻ ബാക്കിൽ ഇങ്ങനെ പതുക്കെ പോവാം. വേറെ ഒന്നുമില്ല, ഈ വണ്ടികളെന്നോളം കാണാനേ. മൗണ്ടൈൻസ് കയറുമ്പോൾ അങ്ങനെയല്ലല്ലോ, ഒരേ ടേണിങ് കഴിയുമ്പോഴും വേറെ കാഴ്ചകളായിരിക്കും. മണാലി എത്തിയപ്പോ പിന്നെ പറയണ്ട, ഏതാ വൈബ്. മഞ്ഞിങ്ങനെ നിറഞ്ഞു കിടക്കണ, സ്നോ നിറഞ്ഞു കിടക്കണ മലകളെ മൊത്തം. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ബോറടിക്കില്ല. ഹൈവേ കൂടെ പോകാൻ പെട്ടെന്ന് ബോറടിക്കും. ഇതേ അങ്ങനെ നമ്മൾ ഓടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, നമ്മൾക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ തെഞ്ഞി പോവാ പോണ വഴിക്ക്. ഇവിടെ ഉണ്ട്, അടിപൊളി പ്ലേസാണ്. എന്തൊക്കെ കൃഷി നടക്കുന്നുണ്ട്. മരത്തിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. അതിൻ്റെ ഇടയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെ കൃഷി നടക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് കാര്യമായിട്ടൊന്നുമില്ല. ലെഫ്റ്റ് സൈഡിൽ മൊത്തം കൃഷികളും അങ്ങനത്തെ ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. സൂപ്പർ പ്ലേസ്, ഐ ലൈക്ക് ഇറ്റ്. ഇയാളെന്താ ഇവിടെ സൈഡാക്കിയിട്ടിക്കണ്? എന്താ
അങ്ങനെ അവിടെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. നമ്മൾ സൈൻ ബോർഡ് കാണുമ്പോൾ ഫോട്ടോ എടുക്കണം ഒരു ഹോബിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ എടുത്ത് അതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീൽസിൽ ഇട്ടിട്ടുണ്ടാവും, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. ആവശ്യമുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ കയറി കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കാണാം. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കയറിക്കോ. അതിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആഹാ, പൊടിച്ചടക്കി കൊണ്ടുപോകണ്ടല്ലോ. ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മൾ വണ്ടിയിൽ തെന്നി പോവാം. കഴുതകളും ആട്ടിൻകുട്ടികളും, ഒരു കഴുതയുണ്ട്, കുറേ ആട്ടിൻകുട്ടികളുണ്ട്. മറ്റേ ചെമ്പരിയാടില്ലേ, ആ സാധനം. നമ്മളിത് അങ്ങനെ രാജസ്ഥാൻ റൂട്ടിലോട്ട് കയറിയിട്ടോ. നമ്മൾ രാജസ്ഥാൻ റൂട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കുറച്ച് നേരമായിട്ട്. നല്ല ട്രാഫിക് ഉണ്ട്. സമയം 2 മണിയായി. നമ്മളങ്ങനെ ഇത്രയും നേരം ഒരു സിംഗിൾ ലൈൻ റോഡിലൂടെ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഹൈവേക്ക് കയറിയിട്ട്, ഒരു NH-ലേക്ക് കയറി. നാഷണൽ ഹൈവേ തന്നെ തോന്നുന്നു. അങ്ങനെ നമ്മളിതാ സുന്ദരമായ ഹൈവേയിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും. ഇനിയിപ്പോൾ ചിലപ്പോൾ നമുക്ക് മറ്റേ പഞ്ചാബികളുടെ എന്താന്ന് പറയുക, കർഷകരുടെ സമരത്തിൻ്റെ കുറേ പന്തലുകളൊക്കെ കാണാം. അതൊക്കെ അവിടേക്ക് പോണ വണ്ടികളാണ്. ഈ പന്തൽ കെട്ടിയിട്ട് ഷെഡൊക്കെ കെട്ടിയിട്ട് പോണ വണ്ടികളുണ്ടല്ലോ, ഇതൊക്കെ സമരത്തിന് വേണ്ടി പോകുന്ന വണ്ടികളാണ്. നമ്മൾ ഈ ഹൈവേയിൽ കയറിയിട്ട് ഫസ്റ്റത്തെ ടോൾ പ്ലാസ. ജനുവരി 1 തൊട്ടിട്ട് എല്ലാ വണ്ടികൾക്കും ഫാസ്ടാഗ് വേണമെന്ന് തോന്നുന്നു അല്ലേ? നമുക്ക് തീരെ ബൈക്കിന് ടോൾ കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ. എവിടെ വരുന്ന വഴിക്ക് ബാംഗ്ലൂർ കണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്ത് പോകേണ്ട കാരണം ലെഫ്റ്റ് സൈഡിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ കയറിയപ്പോൾ നമുക്ക് ടോള് കഴിച്ചിലായി കിട്ടിയിരുന്നു. ബൈക്കിന് ബാംഗ്ലൂർ ഹൈവേയിൽ ഒരു ടോളുണ്ട്, പക്ഷെ അത് നമുക്ക് കൊടുക്കേണ്ടി വന്നില്ല. നമ്മൾ ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോയി, വേറെ റൂട്ടാണ് പോയത്. വഴി അറിയില്ല, മാപ്പ് ഇട്ടിരിക്കുന്നത് വഴി അറിയില്ല. മാപ്പ് ഇട്ടിരിക്കുന്നത് നവാഫാണ് മാപ്പ് ഇട്ടിട്ടുള്ളത്. കേട്ടോ, ഇതേ നമ്മൾ ഹരിയാന ബോർഡർ കിടക്കണം കേട്ടോ. ഹരിയാന, നമ്മളിപ്പോൾ ഹരിയാന ബോർഡർ കടന്നു. കടന്ന പാടെ തന്നെ അത്യാവശ്യം നല്ല ഹൈവേ സൈഡിലൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈറ്റാണെങ്കിലും കുതിരവണ്ടി പോകണമൊക്കെ. ലെഫ്റ്റ് സൈഡിൽ കൂടെ അധികം അടുപ്പിച്ച് പോയാലേ പശുക്കൾ ഏത് സമയവും ചാടാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
ഇവിടെ സമരക്കാരെ ചെറിയ പരിപാടികൾ. കുറേ നേരമായിട്ട് ഈ എക്സ്പ്രസ് ഹൈവേ കൂടെ ഒറ്റപ്പെടന്നെ. ഒരു 100 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടായിരിക്കുന്നു ഈ എക്സ്പ്രസ് ഹൈവേ കയറിയിട്ട്. ഒറ്റപ്പെടന്നെ ബോറടിക്കണത്. ഒരു ക്രൂയിസ് കൺട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹരായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അയ്യോ, അത്യാവശ്യം ഓടിട്ടോ. ആശാനിതാ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എടാ, ഞാൻ പറഞ്ഞിടാ, ജ്യൂസ് പറഞ്ഞിടാ, കുടിച്ചാ നിങ്ങളെപ്പ इधर रुको. അല്ലേ അപ്പോൾ ഇവിടുന്ന് ഒരു ജ്യൂസ് കുടിച്ചു, ഓറഞ്ച് ജ്യൂസ്. നല്ല പക്ക ജെനുവിൻ സാധനം എന്ന് പറഞ്ഞാൽ ജെനുവിൻ സാധനം. വെള്ളം ഒഴിക്കാണ്ട് ഓറഞ്ചിൻ്റെ നീര് മാത്രം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുടിച്ചപ്പോൾ തന്നെ ഫുൾ എനർജി ആയി. ഇതേ നമ്മളിപ്പോൾ പാനിപ്പത്ത് ടൗണിലെത്തിയിട്ടോ. ഇപ്പോൾ സമയം 5 മണി ആവാനായി. അങ്ങനെ നമ്മളിതാ ഇവിടെയോ തീകറും. അയ്യോ, നവാഫ് പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുക. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വെള്ളം കണ്ടമാനുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ആ റോഡ് വന്നിട്ട് കയറി ഡാഹർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടാ. ഇത് ഇനി ഹൈവേ ആണ്. അപ്പോൾ അങ്ങനത്തെ റോഡ് കിട്ടുമ്പോൾ കുഴപ്പമില്ലേ. മറ്റേ നമ്മൾ ആ ഉൾ റോട്ടിൽ കൂടെ ഇങ്ങനെ കിടന്ന് കറങ്ങുക എന്നല്ലാണ്ട് നല്ലൊരു ഹൈവേക്ക് എത്തില്ല. അതാ പ്രശ്നം. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ പോയിക്കോളും. ഇതേ സമയം ഇപ്പോൾ ഇരുട്ടായി തുടങ്ങി. 5:30 ആവാനായി. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. 2 സൈഡിലും മരം നീണ്ടു നിവർന്നു കിടക്കുന്ന ഹൈവേ. ഡൽഹി 131, ഹിസാർ 142. ഇതിപ്പോൾ നമ്മൾ വരാത്ത വഴി. നമ്മൾ ഇത്ര നേരം ചണ്ഡീഗഡ് ആ ഹൈവേ കൂടെ വന്നിരുന്നത് ഇത്ര നേരം നമ്മൾ അങ്ങോട്ട് പോയ റൂട്ട് തന്നെയായിരുന്നു. ഇതിപ്പോൾ നമ്മൾ റിട്ടേൺ വരുന്നത് രാജസ്ഥാന് കിടക്കുന്നത് നമ്മൾ വരാത്ത റൂട്ടാണ്. അപ്പോൾ അടിപൊളിയാണ് റൂട്ട്, സൂപ്പർ റൂട്ടാണ്. നെൽകൃഷിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. Oh my god. എൻ്റെ മോനെ. എൻ്റെ മോനെ. ഇതാണ് അവസ്ഥ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളറിയാത്ത നാടും കൂടി നമുക്കൊന്നും എടുത്ത് കൊണ്ടുപോകാൻ പോലും പറ്റില്ല. പക്ഷെ എൻ്റെ മോനെ ഡാർക്ക് വിട്ടോ ആക്സിഡന്റ് ആയതാ. ഒരാള് തിരിഞ്ഞു നോക്കണ പോലുമില്ല. നമ്മളെന്ത് ചെയ്യാ? നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ എടുത്തുകൊണ്ടായിട്ടുണ്ടാവും. നമ്മളറിയാത്ത നാടും കൂടിയാ. ഇപ്പൊ തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ വണ്ടിക്കാര് നിക്കുന്നുണ്ട്. എൻ്റെ മോനെ ഡാർക്ക് ഷേഡോ. ഇതിപ്പോ നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും നിൽക്കില്ല. വണ്ടി തട്ടിയതും അതിനെ പരിഹരിക്കലൊക്കെ പിന്നെ ആളെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നല്ലാണ്ട്. ഇതിപ്പോ ആള് മരിച്ചിരിക്കുന്നു. ആളെ മേത്ത് കൂടെ വണ്ടി കയറിയതാണ്. അത് കണ്ടാലറിയാം. എന്താണ് ഇങ്ങനെ എന്തെന്ന് പറയാ, ബോഡി മൊത്തത്തിൽ അങ്ങോട്ട് ബെൻഡായിക്കണു. നട്ടലിലൊക്കെ എന്താ ആകെ ഒരുമാതിരിയായി കണ്ടപ്പോൾ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഇതിപ്പോൾ ഇവിടെ ചിലപ്പോൾ നമ്മൾ അതിമ്മ കൈ വെച്ചാൽ അത് അന്നങ്ങനെ നമ്മളെ തലമക്കാവും. ആൾക്ക് ജീവനില്ല, ആള് മരിച്ചിരിക്കുന്നു. ആ കാര്യം ഉറപ്പാണ്. കഷ്ടം തന്നെ. അവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട്. ഒരാൾ പോലും തിരിഞ്ഞു നോക്കണില്ല, നാളെ അടുത്തേക്ക് വന്ന് നോക്കണില്ല. എല്ലാവരും വണ്ടി തട്ടിയതിൻ്റെ ആ വണ്ടി ഡ്രൈവറായിട്ട് വർത്താനം പറഞ്ഞിരിക്കുക. തട്ടിയിട്ട് അധികം നേരമായിട്ടില്ല. നമ്മൾ എത്തനായിട്ട് ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് മുമ്പൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ടാവുക. എന്താല്ലേ, നമ്മളെ നാട്ടിലൊക്കെ തന്നെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളു. വണ്ടി തട്ടിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. വണ്ടി തട്ടിയാലേ നല്ലത്. സ്വന്തം അപ്പുറത്തെ വീട്ടിലൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലും കേരളത്തിലെ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇത്രയും സ്നേഹത്തോട് കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ശരിക്കും കണ്ടറിഞ്ഞു നമ്മൾ. പുറത്ത് നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ വണ്ടി തട്ടി കിടന്നിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞമ്മക്ക് എടുത്തു കൊണ്ടുപോയി കൂടെ ഇരുന്നു. പക്ഷെ ഞങ്ങൾ എടുത്തു കൊണ്ടിരുന്നത് ഇതിപ്പോൾ ഞങ്ങൾ അറിയാത്ത സ്ഥലം എവിടെയെന്ന് പോലും ഞങ്ങൾക്ക് ഇത് അറിയണില്ല. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് 350 കിലോമീറ്റർ കൂടി ഉണ്ട്. മുണ്ട്ലാന അങ്ങനെ എന്തൊരു സ്ഥലമാണ്. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് നവാഫ് എന്നിട്ട് എന്ത് ചെയ്ത് അവിടുന്ന് പോലീസിന് അവിടുത്തെ നമ്പറിൽ നിന്ന് എടുത്തിട്ട് പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മാപ്പിൽ നോക്കി ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിട്ട് ഇന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വിളിച്ച് അറിയിച്ചിട്ട് വേറെ എന്തെങ്കിലും ഇതെങ്ങനത്തെ വണ്ടിയിലാണ് അത് തട്ടിയത്. ആ മണ്ണ് മൊത്തം ചെരിഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട്. മണ്ണല്ല, മറ്റേ ഈർച്ചപ്പൊടി പോലത്തെ ഇല്ല നമ്മളെ മരത്തിൻ്റെ. ഇതിവർ ഇത്രയധികം ലോഡാക്കി വെച്ചിട്ടൊക്കെ പോകുമ്പോൾ എന്തായാലും എന്താ ചെയ്യുക, എന്താ പറയുക. നമ്മൾ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് വെച്ച് സംഭവിച്ചിട്ടുണ്ട്, ആൾക്കാരുണ്ട്, ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ നമ്മൾ പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇനി അവർ വന്നിട്ട് ചെയ്യട്ടെ. അല്ലാണ്ട് നമുക്കിപ്പോൾ വേറെ നാടായ കാരണമാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നത്. രണ്ടാളും വണ്ടി തട്ടി കണ്ടപ്പോഴേ നല്ല പേടിച്ചിരിക്കണ്. രണ്ടാളും പോണൊക്കെ പതുക്കെ പോണുള്ളൂ. മറ്റേ ഞാനേറ്റവും ബാക്കിലെ ഇവര് തുഞ്ഞമ്പാടി വിട്ടുണ്ടാവും. ഇപ്പൊ പോണോക്കിയ രണ്ടാളും പാവങ്ങള് പതുക്കെ പോണുള്ളൂ. എന്ത് പതുക്കെ പോണേന് നല്ലത്. ഇവിടെ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ ഒരു മാംസം തിന്നു നോക്കില്ല. അങ്ങനെ നമ്മളിതാ കുറച്ചിങ്ങോട്ട് പോന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ഒരു ചായ കുടിച്ചു. നല്ല ലഡു, അടിപൊളി ലഡു. ഒരു ലഡും തിന്നു, ബിസ്ക്കറ്റും തിന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കുറച്ചും കൂടി ഒരു 100 കിലോമീറ്ററും കൂടി ഓടിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നാളെ വിചാരിച്ച സ്ഥലങ്ങളിലൊന്നും എത്തിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് പതുക്കെ ഇറങ്ങാം. ഇവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇവിടുന്ന് പതുക്കെ നീങ്ങാം. പോവല്ലേ? ഇനി അവന്മാർ പയ്യെ തന്നെ പോവുള്ളൂ. കാരണം ആക്സിഡൻ്റ് ആയ കണ്ടതിൽ രണ്ടും പേടിച്ചിക്കണ്. അല്ലെങ്കിൽ 100-120 പോണ ആൾക്കാരാ. ഇപ്പോൾ വെറും 80-90. അപ്പം ഇനി രാത്രി ആയതുകൊണ്ട് കൂടുതൽ ഡയലോഗും കാര്യങ്ങളൊന്നും ഇല്ല. കാര്യം വിഷ്വൽസ് ഒന്നും കിട്ടില്ലല്ലോ നമുക്ക്. അപ്പം ഇനി നേരെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഒരു 100 കിലോമീറ്റർ ഓടിക്കണം എന്തായാലും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച സമയത്തേക്ക് എത്തിക്കോളൊന്നുമില്ല നാളെ. ഇപ്പോൾ ഒരു 100 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂം എടുക്കും. അപ്പോൾ ബാക്കി റൂം എടുത്തതിന് ശേഷം കാണാം. ഓക്കെ.
നമ്മളങ്ങനെ ഹരിയാനയിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വന്നിട്ട് ജയ്പൂർക്ക് വരുന്ന വഴിക്ക് ഒരു റൂം കണ്ട്. അപ്പോൾ അവിടെ കയറി ലേറ്റായി. പിന്നെ നമ്മൾ കണ്ടില്ല, ആക്സിഡൻറ്റും സീനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മൊത്തത്തിലൊന്ന് ചടച്ചു പോയി എന്നത്രയും. പക്ഷെ നമ്മൾ നാളെ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വരും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെന്താണ് നിർദ്ദേശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലാണ്. അതുവരേക്കും ഗുഡ് ബൈ, സീ യു, ബൈ.